ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണല്ലേ, ഞങ്ങളൊരു സ്ഥലത്ത് കട്ടർ വെച്ചുള്ള ഒരു റൂമിൽ കട്ടർ വെച്ചുള്ള കാഴ്ചയാണ് കേട്ടോ. ക്ലിയർ ലെവലായിട്ട് പെർഫെക്റ്റായിട്ട് കട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും പെർഫെക്റ്റായിട്ട് കട്ടർ വെച്ച് എന്നുള്ളൊരു നാക്കാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. സംഭവം പ്രൊഫഷണലായ ആൾക്കാരൊക്കെ ഇതേപോലെ കട്ടർ വയ്ക്കുന്നുണ്ടാവും. എന്നാലും തീരെ കട്ടർ വയ്ക്കാൻ അറിയാത്ത ആൾക്ക് കൂടി ഇതേപോലെ കട്ടർ വയ്ക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വൈറ്റ് സിമെൻറ്റ് കലക്കിയിട്ട് അതിൽ കുറച്ച് ചരടിൽ മുക്കിയിട്ട് അളവടിച്ചിട്ട് ലൈൻ അടിച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് സൈഡിലും അളവ് കൊടുത്തിട്ട് ഒരു ലൈൻ അങ്ങോട്ട് അടിക്കുക. പിന്നെ നമുക്ക് കട്ടർ വയ്ക്കുമ്പോൾ ആ ലൈനിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവുക. അപ്പോൾ ക്ലിയർ പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ലൈൻ അങ്ങോട്ട് അടിക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലൈൻ അടിക്കണ വീഡിയോ ഒന്നും കാണാത്ത കാരണം മനസ്സിലായില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ ക്ലിയർ ലൈൻ അടിച്ചിട്ട് അങ്ങനെ കട്ടർ വയ്ക്കാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം.